നിർണായക നിലപാടുകളുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കഴിഞ്ഞ കുറേ നാളായി വാർത്തകളിലെ താരമാണ്. ന്യൂസ് മേക്കറായി മാറിക്കൊണ്ടിരിക്കുകയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. വീണ്ടും വീണ്ടും അദ്ദേഹം കേന്ദ്രത്തിൽ നിന്നും ഇങ്ങ് ഗവർണറായി കേരളത്തിലേക്ക് എത്തിയപ്പോൾ മുതൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് നോക്കിയവർക്ക് കൃത്യമായ ഉത്തരങ്ങൾ പല രൂപത്തിൽ അദ്ദേഹം നൽകി. നയപ്രഖ്യാപന ചടങ്ങിനിടയിൽ കണ്ട കാര്യങ്ങൾ വരെ കേരളം അതിഗൗരവത്തോടെ തന്നെ നിരീക്ഷിക്കുകയാണ്. നേരത്തെ സർവകലാശാലകളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലും സമാനമായ നിലപാട് തന്നെ കടുകട്ടി നിലപാടുമായി തന്നെ അദ്ദേഹം മുന്നോട്ട് പോയിരുന്നു. ഒരു തരത്തിലും അഴിമതിക്കാരെ അല്ലെങ്കിൽ മാർക്ക്ദാന വിവാദവുമായി ബന്ധപ്പെട്ടവരെ വച്ചു പൊറുപ്പിക്കില്ല എന്ന നിലപാടിൽ തന്നെ ഉറച്ചുനിന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സാങ്കേതിക സർവകലാശാലയുടെ വിഷയത്തിലടക്കം എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് തന്നെയാണ് കേരളം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. സാങ്കേതിക സർവകലാശാലയിലെ മാർക്ക്ദാന വിവാദത്തിൽ ഗവർണറുടെ ഹിയറിംഗിലേക്ക് കേരളം ഉറ്റുനോക്കുമ്പോൾ VC അടക്കമുള്ളവരെ വിളിച്ചു വരുത്തി തന്നെയാണ് ഗവർണറുടെ തെളിവെടുപ്പ്. അതുകൊണ്ട് തന്നെ ഗവർണർ നടത്തുന്ന ഈ പുതിയ നീക്കം ഇതുവരെ കാണാത്ത നീക്കമെന്ന് കൂടി പറയേണ്ടി വരും. കാര്യം എവിടെയാണോ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു അപജയം മൂല്യച്യുതി സംഭവിക്കുന്നത്, അത് ശ്രദ്ധയിൽപ്പെടുത്തിയവർക്കുള്ള കൃത്യമായ ഉത്തരം, ഒരു ശരി അതിൻ്റെ ഭാഗത്ത് നിൽക്കുകയാണ് ഗവർണർ. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ആശയക്കുഴപ്പങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം താൻ ഗവർണറാകുമ്പോൾ ഉണ്ടായിരിക്കും എന്നൊരു സൂചന ഗവർണർ നൽകിയിരുന്നു. ആ സൂചനകൾ തന്നെയാണ് ഇപ്പോൾ സത്യമാകുന്നത്. സാങ്കേതിക സർവകലാശാല VC ഡോക്ടർ MS രാജശ്രീ, പരാതിക്കാരനായ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ചെയർമാൻ RS ശശികുമാർ, മൂന്നാം മൂല്യനിർണയത്തിലൂടെ BTech പരീക്ഷ വിജയിച്ച വിദ്യാർത്ഥി എന്നിവരെ ഗവർണർ രാജ്ഭവനിൽ ഹിയറിംഗിനായി വിളിപ്പിച്ചത് പലതും മുൻകൂട്ടി കണ്ടു തന്നെയാണ്. അതായത് ഒരു കാരണവശാലും തെറ്റുകുറ്റമായി മുന്നോട്ട് പോകാൻ പറ്റില്ല, ശരിയുടെ ഭാഗത്ത് തന്നെയായിരിക്കണം കാര്യങ്ങൾ. പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് ഒരുപാട് വിവാദങ്ങളെ സംബന്ധിച്ചുള്ള സജീവ ചർച്ചകൾ കഴിഞ്ഞ കുറേ നാളായി കേരള സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഈ മാർക്ക്ദാന വിവാദത്തിലടക്കം പെട്ടുപോയ വിദ്യാർത്ഥി സമൂഹം, അവരുടെ രക്ഷിതാക്കളുടെ ആശങ്ക, വിദ്യാഭ്യാസ മേഖലയുടെ ആകെ ആശയക്കുഴപ്പം, ഇതൊക്കെ പരിഹരിക്കാൻ ലക്ഷ്യമിട്ടുള്ള നിർണായക നടപടികളുമായി ഗവർണർ ഒരു വശത്ത് മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിലാണ് സാങ്കേതിക സർവകലാശാല വിഷയം. സാങ്കേതിക സർവകലാശാല നടത്തിയ BTech പരീക്ഷയിൽ തോറ്റ വിദ്യാർത്ഥിയെ വിദ്യാഭ്യാസ മന്ത്രി KT ജലീലിൻ്റെ നിർദ്ദേശപ്രകാരം മൂന്നാം തവണ മൂല്യനിർണയം നടത്തി വിജയിപ്പിച്ച നടപടി വലിയ വിവാദമായിരുന്നു. ഈ നടപടി റദ്ദാക്കണം. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ മന്ത്രിയും പ്രൈവറ്റ് സെക്രട്ടറിമാരും പങ്കെടുത്ത് സർവകലാശാലകളിൽ നടത്തുന്ന അദാലത്തുകൾ ചട്ടവിരുദ്ധമായി പ്രഖ്യാപിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയ പരാതിയിലാണ് ഗവർണറുടെ ഹിയറിംഗും നിർണായകമായ നടപടിയും.